നമസ്കാരം മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ പങ്കുവെക്കുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 12ഓളം ജില്ലകളിൽ തീവ്ര മഴയുടെ മുന്നറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജൂൺ മാസത്തിൽ നമുക്ക് ലഭിക്കേണ്ട മഴയുടെ അതായത് ശരാശരി ലഭിക്കേണ്ട മഴയുടെ തന്നെ പകുതി മാത്രമാണ് ലഭിച്ചത്. എന്നാൽ ജൂലൈ മാസത്തിൽ സ്ഥിതി മാറിയിരിക്കുന്നു. 1-ാം തീയതി മുതൽ അതിശക്തമായിട്ടുള്ള മഴ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള മഴയും ഇപ്പോൾ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില മേഖലകളിലൊക്കെ ശക്തമായ മഴയാണ്. കനത്ത ജാഗ്രത തന്നെയാണ് മലയോര മേഖലകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാവരും തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇടുക്കി, വയനാട് പോലെയുള്ള ജില്ലകളിൽ രാത്രി യാത്രകൾ അത്യാവശ്യ സാഹചര്യങ്ങളിൽ പരമാവധി ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ ഒഴിവാക്കണം എന്നുള്ള അറിയിപ്പും ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം വന്നിരിക്കുന്നു. മഴക്കാലമാണ്. ഇപ്പോൾ വളരെയധികം ആളുകൾ പനി ബാധിച്ച ചികിത്സ തേടുന്നതായിട്ടാണ് വിവരം. ഒരു ദിവസം തന്നെ 30,000-ഓളം രോഗികൾ ചികിത്സ തേടിയതായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരികയാണ്. വിവിധങ്ങളായിട്ടുള്ള പനികൾ ഇപ്പോൾ ഉണ്ട്. കുട്ടികൾക്ക് തക്കാളിപ്പനി ഉൾപ്പെടെ വ്യാപകമാകുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും പനി ഉൾപ്പെടെ ബാധിക്കുന്നു. ഇത് കുടുംബത്തിൽ മൊത്തം ബാധിച്ച ശേഷം പതിയെ മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം, അതോടൊപ്പം തന്നെ ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളെല്ലാം പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. അത് മാത്രമല്ല, പനിയൊക്കെ ബാധിക്കുന്ന ആളുകൾക്ക്, അത് മുതിർന്നവർക്കും കുട്ടികൾക്ക് ആണെങ്കിലും കർശന വിശ്രമം തന്നെ ആവശ്യമാണ് എന്നും വേണ്ട ചികിത്സകൾ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആകണമെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതി ലഭ്യമായാൽ ഈ ആഴ്ച അതായത് നാളെ മുതൽ ചിലപ്പോൾ നമുക്ക് +1 അഡ്മിഷനുകൾ ആരംഭിച്ചേക്കാം. അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് സാധിക്കും. തിടുക്കം കൂട്ടി, അതായത് ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരും എത്തിച്ചേർന്ന് അപേക്ഷ സമർപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കൃത്യമായിട്ട് ബോധ്യത്തോടെ, അല്ലാതെ പ്ലാനിങ്ങോടെ തന്നെ അപേക്ഷകൾ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളുടെ വരുമാനം തെളിയിക്കുന്ന രേഖകൾ ആവശ്യമാണെങ്കിൽ അത്തരം രേഖകൾ കൂടി കരുതണം. അതോടൊപ്പം തന്നെ നമ്മളുടെ വിവരങ്ങൾ, അതായത് നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ അറിയിപ്പുകൾ കൃത്യമായിട്ട് എത്തിച്ചേരുന്നതിന് ഒരു ഫോൺ നമ്പർ ആക്റ്റീവായിട്ട് ഉള്ളത് വേണം. അതോടൊപ്പം തന്നെ മറ്റ് വിവരങ്ങൾ, നമുക്ക് ബോണസ് പോയിന്റിന് ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ, അതോടൊപ്പം തന്നെ ഈ വർഷം തന്നെ പാസ്സായ വിദ്യാർത്ഥിയാണെങ്കിൽ ആ കാര്യങ്ങൾ, ജില്ല മാറി അപേക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഓൺലൈൻ സർവീസിൽ അപേക്ഷ വെക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അറിയിക്കേണ്ടതുണ്ട്. അപേക്ഷകൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയ ശേഷം അതോടൊപ്പം തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സബ്ജക്ട്, അതോടൊപ്പം തന്നെ പ്രവേശനം ആഗ്രഹിക്കുന്നതിൽ മുൻപന്തിയിൽ, അതായത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്ന വിദ്യാലയങ്ങൾ, ഈ രീതിയിൽ കൃത്യമായിട്ട് ക്ലാസിഫൈ ചെയ്ത് വേണം നമ്മൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി. ഇത് അലോട്ട്മെന്റ് പ്രക്രിയ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മാർക്കിന്റെയും അതോടൊപ്പം തന്നെ ബോണസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ മുൻഗണനകൾ നൽകിയാണ് അലോട്ട്മെന്റ് പ്രക്രിയ നടക്കുന്നത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ലൈഫ് മിഷന്റെ അന്തിമ ലിസ്റ്റ് എന്ന രീതിയിലല്ല ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്ന കരട് ലിസ്റ്റുകളുള്ളത്. ലൈഫ് മിഷന്റെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് ഓഗസ്റ്റ് മാസം 16-ാം തീയതിയാണ്. ഇപ്പോൾ പറയുന്ന ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന ആളുകൾ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുന്നവർ തന്നെയാണ്. പക്ഷേ ഇത് ഗ്രാമസഭകളിൽ അല്ലെങ്കിൽ വാർഡ് തലത്തിലൊക്കെ സഭകൾ കൂടുമ്പോൾ ഇത് അംഗീകരിക്കാനും അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യാനും സമിതിക്ക് അധികാരമുണ്ടായിരിക്കും. കാരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ അപേക്ഷകളും പരാതികളും ആ സമയം കേൾക്കുന്നതിന് വേണ്ടി അന്ന് ഗ്രാമസഭ പ്രതിജ്ഞാബദ്ധരാകും. കാരണം എന്തെങ്കിലുമൊക്കെ പരാതിയോ ആക്ഷേപമോ ഗുണഭോക്താക്കളുടെ പേരിലുണ്ടെങ്കിൽ അതുകൂടി പരിഗണിച്ച ശേഷമായിരിക്കും അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇപ്പോൾ 2ാം ഘട്ട അപ്പീൽ നൽകുന്നതിനുള്ള സമയമാണ്. 5.5 ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും ഇവരിൽ കുറച്ചു പേർ കൂടി ചിലപ്പോൾ അപേക്ഷകളുടെ പരാതിയിന്മേലൊക്കെ പുറത്താകാൻ സാധ്യതയുണ്ട്. അന്തിമ ലിസ്റ്റും അല്ലെങ്കിൽ ഇതിനു മുൻപുള്ള നടപടിക്രമങ്ങളുമെല്ലാം ഓഗസ്റ്റ് മാസങ്ങളോടെ പൂർത്തിയാവുകയുള്ളൂ. ഓഗസ്റ്റ് മാസം 16-നാണ് ഗുണഭോക്താക്കളുടെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ക്ഷീര കർഷകർക്ക്, പശുക്കളെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. നമ്മുടെ അടുത്തുള്ള ക്ഷീരവികസന യൂണിറ്റുമായിട്ടോ അല്ലെങ്കിൽ വെറ്റിനറി ഓഫീസുകളുമായിട്ടോ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണകൾ നമുക്ക് ലഭ്യമാകും. ക്ഷീരസ്വാന്തനം എന്ന പേരിൽ കുടുംബാംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ ഗോക്കൾക്കും പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷകൾ, അതോടൊപ്പം തന്നെ ലൈഫ് ഇൻഷുറൻസ് കവറേജ് പോലുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നു. തീറ്റപ്പുല്ല് കൃഷിയുള്ള ആളുകൾക്ക് സബ്സിഡിക്ക് വേണ്ടി ജൂലൈ മാസം 20-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാനുള്ള അവസരം ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെയാണ് കാലിത്തീറ്റ സബ്സിഡി ആയിട്ടുള്ള ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയും അപേക്ഷിക്കാൻ ഇപ്പോൾ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ 1.5 ലക്ഷത്തിന് മുകളിൽ രൂപ നമുക്ക് ചെറിയ പലിശ നിരക്കിൽ ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷയും ക്ഷീര കർഷകർക്ക് വേണ്ടി ഇപ്പോൾ ലഭ്യമാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങൾക്ക് ഇത്തരം യൂണിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. മറ്റൊരു പ്രധാന അറിയിപ്പുമായിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരെ പ്രദീപ് പ്രസാദിനൊപ്പം ജിതിൻ എം ജോസ് സൈനിങ് ഓഫ്.